ന്യൂമോണിയൊക്കെ ബാധിച്ച് ആശുപത്രിയിലായാലും കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു പ്രോൺ പൊസിഷനിൽ കിടക്കുക, അത് ഒരുപാട് സഹായം ചെയ്യും എന്നൊക്കെ പറയാം. അതൊന്ന് വിശദമാക്കാം. സാധാരണ നമുക്ക് ഒരു അസുഖം വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? സാധാരണ ഒരേ ഭാഗത്ത് കിടക്കും, അല്ലെങ്കിൽ നമ്മൾ അനങ്ങാതെ അവിടെ കിടക്കും. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല കോവിഡിന്. ഇത് കാരണമാണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മൾ അങ്ങനെ ഒരേ ഭാഗത്ത് കിടന്നു കഴിഞ്ഞാൽ ശ്വസന അറകൾ ഇങ്ങനെ ഇരിക്കുകയാണ്, അവിടെ നമ്മൾ ഈ പറഞ്ഞ ഈ സെക്രീഷൻസ് അവിടെ കെട്ടിക്കിടക്കുകയും ആ ആൽവിയോള ഡാമേജ് ആവും, ആ ശ്വാസം എടുക്കുന്ന ആ ഭാഗം ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവിടെ ഫ്ലൂയിഡ് അബ്സോർവ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഭാഗത്തും ആൽവിയോള എല്ലാ ഏരിയയിലും ഓക്സിജൻ കിട്ടണം. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കണം, ഒരു 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ അങ്ങനെ ചരിഞ്ഞ് കിടക്കുക. റൈറ്റ് സൈഡിലോട്ട് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ ചരിഞ്ഞ് കിടക്കുക, കമിഴ്ന്ന് കിടക്കുക. അപ്പം ഈ ഫ്ലൂയിഡ് ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കാതെ പല ഏരിയയിലോട്ടാവുമ്പോൾ ബാക്കി ഏരിയകളിൽ ഓക്സിജൻ എത്തുകയും അവിടെ ജീവൻ വെക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അത് ചീഞ്ഞ് ഒരു സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടന്ന് എന്ത് പറ്റും? ചീഞ്ഞു പോകും. അതുപോലെ തന്നെ ഇനി അതൊരു പ്രധാന കാര്യം. ഇതിന്റെ കൂടെ നമ്മൾ എപ്പോഴും കിടന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഒന്നാമത് ഞാൻ പറഞ്ഞു, കോവിഡ് ഒരു മൾട്ടി സിസ്റ്റമിക് ഇല്ലസ് ആണ്. അത് രക്തം കട്ടപിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഒരു അനങ്ങാതെ ഒരു സ്ഥലത്ത് കിടന്നാൽ രക്തം കട്ടപിടിക്കും. ചെറിയ വ്യായാമം ചെയ്യണം. ചെറിയ വ്യായാമം എന്ന് പറയുമ്പോൾ വെയിറ്റ് എടുത്തിട്ടുള്ള വ്യായാമം അല്ല. റൂമിന് ചുറ്റും നടക്കുക, കൈയും കാലും ഒന്ന് മടക്കുക, എഴുന്നേറ്റിട്ട് ഇരിക്കുക. നമ്മൾ കിടക്കുകയാണെങ്കിൽ കൈയും കാലും ഇങ്ങനെ മടക്കുക, കാലിങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ചെറിയ വ്യായാമം ചെയ്യണം. കാരണം അത് ബ്ലഡ് ക്ലോട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചെറിയ വ്യായാമങ്ങളാണ്. അത് കൂടാതെ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം. നമ്മുടെ ആ രക്തത്തിന്റെ ആ കോൺസെൻട്രേഷൻ നിലനിർത്താനായിട്ട് നല്ലോണം വെള്ളം കുടിക്കുക. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം വെച്ച് സാധാരണ ഒരു 75 കിലോ ഉള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം കുടിക്കുക. ഇത് കൃത്യമായി ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും പ്രിവെന്റ് ചെയ്യുക. ന്യൂമോണിയ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് വരാതിരിക്കാനും ഈ പറഞ്ഞ 3 കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക.